നമസ്കാരം, ഇത് Oneindia Malayalam. പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഇന്ത്യക്കാർ വംശീയ അധിക്ഷേപം നേരിടുന്നുണ്ട്. ഇപ്പോഴിതാ അയർലൻഡിൽ നിന്നും അങ്ങനെയൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അയർലൻഡിൽ ലിമറിക് കോൾബർട്ടിൽ നിന്നും പോവുകയായിരുന്ന ട്രെയിനിലാണ് ഇന്ത്യക്കാർക്കെതിരെ വംശീയ അധിക്ഷേപമുണ്ടായത്. ട്രെയിനിലെ സീറ്റ് ലഭിക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടയിലാണ് അയർലൻഡ് സ്വദേശിയായ സ്ത്രീ സഹയാത്രികരായ ഏഷ്യൻ വംശജരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിച്ചത്. ഞെട്ടിപ്പിക്കുന്നതും അപകീർത്തികരവുമായ സംഭവമെന്നാണ് റെയിൽ ഓപ്പറേറ്റർ സംഭവത്തെ വിശേഷിപ്പിച്ചത്. സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വംശീയ അധിക്ഷേപത്തിന് ഇരയായത് ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ട്രെയിനിലെ മറ്റ് യാത്രക്കാർ തന്നെയാണ് വീഡിയോ ചിത്രീകരിച്ചതും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതും. വെറുപ്പുളവാക്കുന്ന വംശീയ വിരോധി എന്ന പേരിലാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.